സാധാരണ മദർ ബോർഡുകളിൽ 2 അല്ലെങ്കിൽ 4 മെമ്മറി സ്ലോട്ടുകൾ ഉണ്ടാവും. ഇതിൽ ഒരുപോലത്തെ 2 റാം മോഡ്യൂളുകൾ ഇടുന്നതാണ് പെർഫോമൻസിന് ബെസ്റ്റ്. എന്നാൽ 4 മെമ്മറി സ്ലോട്ടുകളുള്ള മദർ ബോർഡിൽ 2 റാം മോഡ്യൂളുകൾ ഇടുമ്പോൾ കറക്റ്റ് സ്ലോട്ടുകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം ഉപയോഗിക്കേണ്ട 2 സ്ലോട്ടുകൾ ഏതാണെന്ന് മദർ ബോർഡ് മാനുവലിലും മദർ ബോർഡിലും സാധാരണ കാണിച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഈ മദർ ബോർഡിൽ 2ാമത്തെയും 4ാമത്തെയും സ്ലോട്ടിലാണ് ആദ്യം റാം ഇടേണ്ടത്, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ പെർഫോമൻസ് കുറയും. അതുപോലെ റാം കറക്റ്റ് സൈഡ് നോക്കി വേണം സ്ലോട്ടിലിടാൻ. മെമ്മറി സ്ലോട്ടിലെ ലോക്കുകൾ പുറകോട്ട് മാറ്റി കറക്റ്റ് സൈഡ് നോക്കി വിടവുകൾക്കിടയിലൂടെ ഇട്ട് ബലം കൊടുത്താണ് റാം ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അപ്പോൾ ലോക്ക് തനിയെ തിരിച്ചു വീഴും.